അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ വെച്ചാൽ നമ്മൾ ഒരു കൗ ഫാം ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ലെറ്റ്സ് ഗോ ടു ദ വീഡിയോ. ഇറ്റ്സ് മീ അഷുസ് ഗെയിമിംഗ് വൈബ്സ്. നമ്മുടെ ഇന്നത്തെ വീഡിയോ വെച്ചാൽ നമ്മളൊരു കൗ ഫാം ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മുടെ ഇവിടുത്തെ ഒരു ഇതാണ് നമ്മുടെ ഇവിടുത്തെ വില്ലേജ് ബ്രീഡർ. എന്തോ പ്രോബ്ലം ഉണ്ടായി, ഒരു പ്രോബ്ലം ഉണ്ട്. എന്നാൽ ശരിയായില്ല വില്ലേജ് ബ്രീഡർ. ഷാഡോ ഉണ്ടാക്കി ഞാനും ഹെൽപ്പ് ചെയ്ത് നമുക്ക് റീബിൽഡ് നാളെ ചെയ്യാം. ഓക്കെ, ഞാനില്ലെങ്കിൽ ഷാഡോ അവൻ എനിക്കും അപ്ഡേറ്റ് വന്നു. ഇവിടെ ഒരു ഷീപ്പ് ഫാം വന്നു. ഇവിടെ നമ്മുടെ സ്റ്റാർട്ടർ ബേസിനകത്ത് ഞാൻ ഇൻറ്റീരിയർ ചെയ്ത് ഞാനല്ല ചെയ്തത്, ടി പി മിഡിലാണ്. ഓക്കെ, ഇതാണ് നമ്മുടെ ചെസ്റ്റിനകത്തൊന്നും ഇല്ല. ഓക്കെ പിന്നെ വേറെ അപ്ഡേറ്റ് ഒന്നും ഞാൻ റിമൂവ് ചെയ്ത് വില്ലേജ് ഹൗസ് റിമൂവ്. ഓക്കെ ചിലപ്പോൾ നമ്മുടെ ഇത് കട്ടാവുമോ? ഇല്ല, കട്ടാകത്തില്ല. ഓക്കെ എനിക്കിത് കാണിച്ച്. അപ്പോൾ ഇതാണ് നമ്മുടെ വില്ലേജ്. ഇവിടെയുള്ള ഹൗസ് എല്ലാം കളഞ്ഞ് അങ്ങനെ ഒരു വീറ്റ് ഫാം പണിയത്. ഒരു ഫ്യൂച്ചർ മോഡൽ ട്രേഡിംഗ് ഹാൾ, അയൺ ഫാം. ഇപ്പോൾ വീറ്റ് ഫാം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇനി ട്രേഡിംഗ് ഹാൾ ഉണ്ടാക്കണം, വില്ലേജ് അയൺ ഫാം ഉണ്ടാക്കണം, അത്രേ ഉള്ളൂ. ഇനി നമുക്ക് ഇവിടെയായിട്ട് കൗ ഫാം ഉണ്ടാക്കാം. അപ്പോൾ നമ്മൾ ചിലപ്പോൾ നമുക്ക് റീപ്ലേ കാണാം, അല്ലെങ്കിൽ നമുക്ക് വെള്ളം, അല്ലെങ്കിൽ നമുക്ക് ഔട്ട്ഡോർ കാണാം. ഓക്കെ ബൈ ഗൈസ്, ഞാൻ പണിയിട്ട് കാണാം. നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ. നമ്മൾ പിഗ് ഫാം ഉണ്ടാക്കിയത്, കൗ ഉണ്ടാക്കാൻ നല്ല പാടാണ് ഇവിടെ. പിഗ് ഫാം ഉണ്ടാക്കിയത്, സോറി ഗൈസ്, നമ്മൾ പിഗ് ഫാം ഉണ്ടാക്കിയത്. ഓക്കെ, നിങ്ങൾ അലാറം, കോളിംഗ് ബെല്ല് പോലത്തെ അലാറം ടിക്ക ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇന്നത്തെ ടാർഗറ്റ് ഒരു 5 ലൈക്ക് മതി. 5 ലൈക്ക് പ്ലീസ് ഗൈസ്. പിന്നെ 120 സബ്സ്ക്രൈബേഴ്സ് മതി. റോഡ് ടു 120 സബ്സ്ക്രൈബേഴ്സ്. അപ്പോൾ വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ ബൈ ബൈ.